സ്വർണകടതും സ്വപ്ന സുരേഷും നിറഞ്ഞു നിൽക്കുന്ന പത്രമാധ്യമങ്ങളിലൂടെ സുപരിചിതമായ ഒരു ഏജൻസിയാണ് എൻഐഎ. സ്വർണകടത് എൻഐഎ കേരളത്തിൽ അന്വേഷിച്ച ആദ്യ കേസാണോ? പരിശോധിക്കാം. ഗൈഡൻസ് പി എസ് സിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ ഐ എ രൂപീകരിക്കുന്ന വർഷം 2009. അമേരിക്കയിലെ എഫ് ബി ഐ എന്ന ഏജൻസിയെ മാതൃകയാക്കിയാണ് ഇന്ത്യയിൽ എൻ ഐ എ രൂപീകരിച്ചത്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏതു തരം കേസും എൻ ഐ എക്ക് അന്വേഷിക്കാം. കള്ളക്കടത്ത്, സ്വർണക്കടത്ത്, സ്ഫോടനങ്ങൾ, തീവ്രവാദ ബന്ധങ്ങൾ തുടങ്ങിയ കേസുകളെല്ലാം എൻ ഐ എക്ക് അന്വേഷിക്കാം. എൻ ഐ എയുടെ ഇന്ത്യയിലെ ആസ്ഥാനം ന്യൂഡൽഹി. കൊച്ചിയിലാണ് എൻ ഐ എയുടെ കേരളത്തിലെ ആസ്ഥാനം. എൻ ഐ എയുടെ ആദ്യ ഡയറക്ടറാണ് രാധ വിനോദ് രാജു. എൻ ഐ എയുടെ നിലവിലെ ഡയറക്ടറാണ് വൈ സി മോദി. ഇനി നമ്മൾ പറഞ്ഞ ചോദ്യം, എൻ ഐ എ കേരളത്തിൽ അന്വേഷിക്കുന്ന ആദ്യ കേസാണോ സ്വർണക്കടത്ത്? അല്ല. കോഴിക്കോട് ഇരട്ട സ്ഫോടനം, സിമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്വർണക്കടത്ത്, അപ്പോൾ അങ്ങനെയുള്ള കേസുകളാണ് കേരളത്തിൽ എൻ ഐ എ അന്വേഷിച്ചിട്ടുള്ളത്. എൻ ഐ എ രൂപീകരിക്കാൻ കാരണം 2008 നവംബർ 26 മുംബൈ ഭീകരാക്രമണം. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് 166 പേർ കൊല്ലപ്പെടുന്നു. താജ് ഹോട്ടലിലാണ് മുംബൈയിൽ ഭീകരാക്രമണം നടന്നത്. ഈ പശ്ചാത്തലത്തിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരമാണ് പാർലമെൻറ്റിൽ എൻ ഐ എ സംബന്ധിച്ച നിയമം അവതരിപ്പിക്കുന്നത്. ഇതിൽ 2008 ഡിസംബർ 30 രാഷ്ട്രപതി ഒപ്പുവെക്കുകയും 2009 എൻ ഐ എ നിലവിൽ വരികയും ചെയ്യുന്നു. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട വ്യക്തി അജ്മൽ കസബ്. അജ്മൽ കസബിനെ തൂക്കിലേറ്റിയത് 2012 നവംബർ 21. മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി മേജറാണ് സന്ദീപ് ഉണ്ണികൃഷ്ണൻ. നിലവിലെ സാഹചര്യമനുസരിച്ച് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മത്സര പരീക്ഷകളും ഉദ്യോഗ നിയമനവും നടക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ ഉദ്യോഗാർത്ഥികളായ നിങ്ങൾ ഓരോരുത്തരും കിട്ടുന്ന സമയം പരമാവധി പഠിക്കുക. വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് നിലവിൽ പഠിക്കുവാനുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യം നിങ്ങൾ ഉറപ്പായും മുതലാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കി ഉയർന്ന ഉദ്യോഗത്തിൽ എത്താനായി കഴിയുകയുള്ളൂ. ഗൈഡൻസിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ കാണുക, മോക്ക് ടെസ്റ്റിൽ പങ്കാളികളാകുക. നന്ദി, നമസ്കാരം.